ഇന്നും ഞാൻ നിങ്ങളുടെ മുന്നേ വന്നേക്കുന്നത് റീഡിംഗ് പാർട്ട് ബിയുടെ ഒരു ടിപ്പാണ്. ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ വീഡിയോയിൽ. നമുക്ക് കണക്റ്റീവ്സ് ഉപയോഗിച്ചിട്ട് എങ്ങനെ നമ്മുടെ ആൻസർ ഓപ്ഷൻ കറക്റ്റ് ആക്കാമെന്ന്. എന്ന് പറഞ്ഞാൽ ഈ കണക്റ്റീവ്സ് ലൈക്ക് ഹൗവർ, ബട്ട്, ദെയർഫോർ, ആസ് എ റിസൾട്ട്, അങ്ങനെ കുറേ കണക്റ്റീവ്സ് ഉണ്ടല്ലോ നമുക്ക്. അപ്പോൾ അതിൻ്റെയൊക്കെ അടുത്ത് കിടക്കുന്നതായിരിക്കും, അല്ലെങ്കിൽ അതിൻ്റെ പാരാഫ്രേസ് ആയിരിക്കും ആൻസർ എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കൊരു 2-3 എക്സാമ്പിൾ ചെയ്യുമ്പോഴത്തേക്കും അത് കൂടുതൽ മനസ്സിലാവും. അപ്പോൾ സമയം കളയാതെ നമുക്ക് എക്സാമ്പിൾ ചെയ്ത് നോക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ നമ്മളോട് ചോദിച്ചിരിക്കുന്നത് ദ മാനുവൽ ഇൻഫോമേഴ്സ് ദാറ്റ് ദ ബ്ലഡ് പ്രഷർ മോണിറ്റർ. ഈ മാനുവൽ നമ്മളോട് ബ്ലഡ് പ്രഷർ മോണിറ്ററിനെ പറ്റി എന്ത് പറയുന്നു എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ദ ഇൻസ്ട്രക്ഷൻ മാനുവൽ, ഡിജിറ്റൽ ഓട്ടോമാറ്റിക് ബ്ലഡ് പ്രഷർ മോണിറ്റർ, ഇലക്ട്രോമാഗ്നറ്റിക് കമ്പാറ്റബിലിറ്റി അല്ലെങ്കിൽ EMC. With the increased use of portable electronic device, medical equipments may be susceptible to electromagnetic interference. അതായത് കൂടുതൽ പോർട്ടബിൾ ഇലക്ട്രോണിക് ഡിവൈസ് യൂസ് ചെയ്യുന്നതിന് മൂലം മെഡിക്കൽ എക്യുപ്മെൻറ്റ്സ് എല്ലാം ഒരു ഇലക്ട്രോമാഗ്നറ്റിക് ഇൻ്റർഫറൻസ് ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നാണ് പറഞ്ഞേക്കുന്നത്. ദിസ് മേ റിസൾട്ട് ഇൻ ഇൻകറക്റ്റ് ഓപ്പറേഷൻ ഓഫ് മെഡിക്കൽ ഡിവൈസസ് ആൻഡ് ക്രിയേറ്റ് എ പൊട്ടൻഷ്യലി അൺസേഫ് സിറ്റുവേഷൻ. ഈ ഇലക്ട്രോമാഗ്നറ്റിക് ഇൻ്റർഫറൻസ് ഉണ്ടാകുന്നത് മൂലം അതൊരു ഇൻകറക്റ്റ് ഓപ്പറേഷൻ ഉണ്ടാക്കുന്നു, അതുമൂലം ഒരു അൺസേഫ് ആയിട്ടുള്ളൊരു സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്യുന്നു എന്നാണ് പറഞ്ഞേക്കുന്നത്. ഇൻ ഓർഡർ ടു റെഗുലേറ്റ് ദ റിക്വയർമെൻറ്റ്സ് ഫോർ EMC, ദ എയിം ഓഫ് പ്രിവെൻറ്റിംഗ് അൺസേഫ് പ്രൊഡക്റ്റ് സിറ്റുവേഷൻ, ദ EN 6060112 standard defines the level of immunity to electromagnetic interference as well as maximum level of electromagnetic എമിഷൻ ഫോർ മെഡിക്കൽ ഡിവൈസസ്. അതായത് ഈ ഒരു അൺസേഫ് സിറ്റുവേഷൻ പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഇതിൽ പറയുന്ന സ്റ്റാൻഡേർഡ്, അതായത് EN 6060112 എന്നുള്ള സ്റ്റാൻഡേർഡ് ഡിഫൈൻസ് ചെയ്യുന്ന പ്രകാരമുള്ള ഒരു ലെവൽസ് അവർ സ്റ്റാൻഡേർഡ് ലെവലിൽ വെച്ചിട്ടുണ്ട്. അതായത് എന്തിനൊക്കെ വേണ്ടിയിട്ടാണ്? ഇമ്മ്യൂണിറ്റി ടു ഇലക്ട്രോമാഗ്നറ്റിക് ഇൻ്റർഫറൻസ് ആസ് വെൽ ആസ് ദ മാക്സിമം ലെവൽ ഓഫ് ഇലക്ട്രോമാഗ്നറ്റിക് എമിഷൻ. This medical device conforms to EN 6060112 2001 for both immunity and emission. അതായത് നമ്മുടെ ഈ ബ്ലഡ് പ്രഷർ മോണിറ്റർ അത് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട് എന്നാണ് പറഞ്ഞേക്കുന്നത്. അതായത് ഈ ബ്ലഡ് പ്രഷർ മോണിറ്റർ കാരണം ഒരു മെഡിക്കൽ എക്യുപ്മെൻറ്റ്സിനും ഒരു ഇൻ്റർഫറൻസ് വരത്തില്ല എന്നാണ് പറഞ്ഞേക്കുന്നത്. നെവർദലെസ്, എന്നിരുന്നാൽ തന്നെ കെയർ ഷുഡ് ബി ടേക്കൻ ടു അവോയ്ഡ് ദ യൂസ് ഓഫ് മോണിറ്റർ within 7 meters of cell phone or other devices generating strong electrical or electromagnetic fields. എന്നിരുന്നാൽ തന്നെ കുറച്ച് കെയർഫുൾ ആണ്. എന്തിന്? ഈ ബ്ലഡ് പ്രഷർ മോണിറ്ററിൻ്റെ 7 മീറ്റേഴ്സിനുള്ളിൽ നമ്മൾ സെൽഫോൺസോ അല്ലെങ്കിൽ സ്ട്രോങ് ഇലക്ട്രോമാഗ്നറ്റിക് ഫീൽഡ്സ് അല്ലെങ്കിൽ ഇലക്ട്രിക്കൽ ഫീൽഡ്സോ ഉണ്ടാക്കുന്ന ഡിവൈസസ് ഒന്നും വെക്കരുത് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി നമുക്ക് ഓപ്ഷൻസിലേക്ക് പോകാം. First one is likely to interfere with the operation of other medical equipments. അപ്പോൾ നമ്മൾ ക്വസ്റ്റ്യനുമായിട്ട് ഒന്നുകൂടി ചേർത്ത് വായിക്കാം. ദ മാനുവൽ ഇൻഫോമേഴ്സ് ദാറ്റ് ദ ബ്ലഡ് പ്രഷർ മോണിറ്റർ ഈസ് ലൈക്ലി ടു ഇൻ്റർഫിയർ വിത്ത് ദ ഓപ്പറേഷൻ ഓഫ് മെഡിക്കൽ എക്യുപ്മെൻറ്റ്സ്. അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ അതിനകത്ത്? അങ്ങനെയല്ല പറഞ്ഞേക്കുന്നത്. അതായത് ഈ ബ്ലഡ് പ്രഷർ മോണിറ്റർ വേറെ മെഡിക്കൽ എക്യുപ്മെൻറ്റ്സിന് ഇൻ്റർഫറൻസ് ഉണ്ടാക്കുന്നു എന്ന് ആണ് ഇവിടെ ഓപ്ഷൻ തന്നേക്കുന്നത്. പക്ഷേ അങ്ങനെ ഇൻ്റർഫറൻസ് ഉണ്ടാക്കുന്നില്ലെന്നാണ് നമുക്ക് ഇതിൻ്റെ എക്സ്ട്രാക്റ്റിനകത്തുനിന്ന് മനസ്സിലാകുന്നത്. അതൊരു കോൺട്രാഡിക്റ്ററി സ്റ്റേറ്റ്മെൻ്റ് ആണ്. ബി എന്ന ഓപ്ഷൻ മേ നോട്ട് വർക്ക് കറക്റ്റ്ലി ഇൻ ക്ലോസ് പ്രോക്സിമിറ്റി ടു സം അതർ ഡിവൈസസ്. അങ്ങനെയാണല്ലോ നമുക്ക് ലാസ്റ്റ് കിട്ടിയേക്കുന്ന ലാസ്റ്റത്തെ ഒരു ഇതെന്ന് പറയുമ്പം നെവർദലെസ് അതൊരു കണക്റ്റീവാണ്. കെയർ ഷുഡ് ബി ടേക്കൻ ടു അവോയ്ഡ് ദ യൂസ് ഓഫ് മോണിറ്റർ വിതിൻ 7 meters ഓഫ് സെൽ ഫോൺസ് ഓർ അതർ ഡിവൈസസ്. അതായത് ഇതൊക്കെ മീറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ തന്നെ ഈ ഇതിൻ്റെ അടുത്ത് ഒരു ക്ലോസ് പ്രോക്സിമിറ്റി, അതായത് അവർ പറയുന്നുണ്ട് 7 മീറ്റേഴ്സിനുള്ളിൽ ഇങ്ങനത്തെ ഡിവൈസസ് ഒന്നും വെക്കരുത്. അത് ചിലപ്പം ഇതിൻ്റെ പ്രവർത്തനത്തെ ബാധിച്ചേക്കാം എന്നുള്ളതാണ് അതിൻ്റെ ആൻസർ. അത് ആണ് ശരിക്കുള്ള ഓപ്ഷൻ. മേ നോട്ട് വർക്ക് കറക്റ്റ്ലി ഇൻ ക്ലോസ് പ്രോക്സിമിറ്റി. അതാണ് അവർ ലാസ്റ്റ് പറഞ്ഞേക്കുന്നത്. ഇതിൻ്റെ അടുത്ത് നമ്മൾ സെൽഫോൺസോ അല്ലെങ്കിൽ ഇലക്ട്രോമാഗ്നറ്റിക് ഫീൽഡ്സോ ഉണ്ടാക്കുന്ന ഇത് ക്ലോസ് പ്രോക്സിമിറ്റി അത് പറയുന്നതാണ് വിതിൻ 7 meters ഓഫ്
വെക്കരുത് എന്ന് പറഞ്ഞേക്കുന്നത്. പിന്നെ സി എന്ന ഓപ്ഷൻ ഷുഡ് ബി കൺസിഡേർഡ് സേഫ് ടു യൂസ് ഇൻ ഓൾ ഹോസ്പിറ്റൽ എൻവയോൺമെൻറ്റ്. അങ്ങനെ ഒരു ഓപ്ഷൻ നമുക്കിതിനകത്ത് തന്നിട്ടേ ഇല്ല. സോ അത് നമുക്ക് എലിമിനേറ്റ് ചെയ്യാം. സോ ദ കറക്റ്റ് ഓപ്ഷൻ ഈസ് ബി. സോ ഇങ്ങനെയാണ് നമ്മൾ കണക്റ്റീവ്സ് വെച്ചിട്ട് ഒരു ക്വസ്റ്റ്യനിൽ നിന്ന് നമുക്ക് കറക്റ്റ് ആൻസർ കണ്ടുപിടിക്കാൻ പറ്റുന്നത്. ഓടിപ്പോയി നമ്മൾ കറക്റ്റ് ആൻസർ ടിക്ക് ചെയ്യരുത്. മറ്റേ 2 ഓപ്ഷനും എലിമിനേറ്റ് ചെയ്തിട്ട് നമ്മൾ കറക്റ്റ് ആൻസർ കണ്ടുപിടിക്കുക. പ്രത്യേകം ഓർക്കുക, 2 മിനിറ്റ്സ് മാത്രമേ നമ്മൾ ഇതിനു വേണ്ടി യൂസ് ചെയ്യാവുള്ളൂ. 2 മിനിറ്റ്സ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ക്വസ്റ്റ്യൻ അവിടെ വിടുക, അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവുക. ഇത്ര ഒന്ന് ഓർത്തിരിക്കുക. നമുക്കിനി അടുത്ത ഒരു എക്സാമ്പിളിലേക്ക് നോക്കാം. ഇപ്പോൾ ഈ ഒരു എക്സാമ്പിൾ ചെയ്തപ്പം കുറച്ചൊരു ഐഡിയ കിട്ടി കാണും. ഇനിയിപ്പോൾ ഞാൻ 2-3 എക്സാമ്പിൾ ഇപ്പോൾ ഈ വീഡിയോയോടുകൂടെ തന്നെ ചെയ്യാൻ നിന്നാൽ വീഡിയോ ഒത്തിരി ലെങ്തി ആയി പോകുന്നുണ്ട്. അതാണ് നമുക്ക് വഴിയെ 2-3 വീഡിയോയും കൂടെ ഈ കണക്റ്റീവ്സിന് വേണ്ടി ചെയ്യാം. അപ്പം ഇത് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനിയും നമുക്ക് വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും ഈ കണക്റ്റീവ്സിനെ പറ്റി. അപ്പോൾ ഓക്കെ, താങ്ക് യു എവരിവൺ.